إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب
العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على النور وأهله. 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 اللهم صل على النور وأهله.
اللهم صل على النور واهلي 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 تقبل الله സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, അതുപോലെ തന്നെ നല്ല ഒരു ഖൈറായ ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, മക്കൾ പൊതുപരീക്ഷ എഴുതുന്നു, അതിൽ ഉന്നതമായ വിജയം ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, മക്കളുടെ സ്വഭാവം നന്നാവാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, പിണങ്ങി നിൽക്കുന്നവർ, ദമ്പതികൾ പരസ്പരം ഐക്യത്തിലും സ്വരുമയിലുമൊക്കെ ആകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, അങ്ങനെ ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചു. അല്ലാഹു തആല പൂർണ്ണമായും പടച്ച തമ്പുരാൻ പൂർണ്ണാർത്ഥത്തിൽ അവരുടെ ഹലാലായ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട് മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്ന ഖബറാളികൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ റഹ്മാനേ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാവിധേനയും ഖൈറാത്തുകൾ നീ അവരിലേക്കും ഞങ്ങളിലേക്കും നീ അടുപ്പിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, ഖൈറായ ഉദ്ദേശങ്ങളെല്ലാം നീ സാധിപ്പിച്ചു തരണേ റഹ്മാനെ. പടച്ച റബ്ബേ റഹ്മാനെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ദൂരീകരിക്കണേ അല്ലാഹ്. മാനസിക ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. എല്ലാ മേഖലയിലും നിന്റെ സഹായങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. തന്ന മക്കളെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹ്, ക്യാൻസർ നൽകല്ല, ട്യൂമർ നൽകല്ല, അറ്റാക്ക് നൽകല്ല, ബ്ലോക്ക് നൽകല്ല. അല്ലാഹുവേ, കിഡ്നി ഫെയിലിയറാക്കല്ല റബ്ബേ. വിട്ടുമാറാത്ത തലവേദന നൽകല്ല അല്ലാഹ്. അല്ലാഹ്, ഒരു സഹോദരി എപ്പോഴും പറയാനുള്ളതാണ്, ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണം, തലവേദനയാണ്. അല്ലാഹുവേ, പൂർണ്ണമായ ശമനം കൊടുക്ക് റഹ്മാനെ, ആഫിയത്ത് കൊടുക്ക് റഹ്മാനെ.
നൂറുകൂട്ടം ആവശ്യങ്ങളെ നീ നിറവേറ്റി തന്നവനാണ് റബ്ബേ. ഇനിയും ഞങ്ങളുടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു തരണേ അല്ലാ. ഇന്നലെ സഹോദരൻ ജിദ്ദയിൽ നിന്ന് മൊയ്തീൻ എന്ന് പറയുന്ന ഇക്ക റഹ്മാനെ വലിയ ആത്മാർത്ഥമായി ഈസായിനെ ഉംറയ്ക്ക് കൊണ്ടുപോകാനുള്ള സന്നദ്ധത അറിയിച്ചു. അൽഹംദുലില്ലാ. ആ സഹോദരന്റെ നല്ല മനസ്സിനെ അല്ലാഹു നിലനിർത്തി കൊടുത്ത് ധാരാളം ഖൈറാത്തുകൾ അവരിലേക്ക് അല്ലാഹു അടുപ്പിക്കട്ടെ. അല്ലാഹുവേ, അവരുടേതായ മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവരുടെ കുടുംബത്തിൽ നിന്ന് മാതാപിതാക്കൾ ഉൾപ്പെടെ ആരെല്ലാം മരണപ്പെട്ടവരുണ്ടോ റബ്ബേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. നബിത്തങ്ങളുടെ ജിവാറിലെത്തിക്കണേ അല്ലാ. ആ നബിത്തങ്ങളെ ഒന്ന് യഖ്ളത്തിലോ മനാമിനോ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ആ നബിത്തങ്ങളുടെ സഹായം ജീവിതത്തിലുടനീളം നൽകണേ അല്ലാ. ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനെ, പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.